ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. കൃഷ്ണ കൃഷ്ണരാധഗോവിന്ദമന്ത്രി ഗുരുവിന്റെ ശ്രീമത്പാദങ്ങൾ ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലി സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരകിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ ജയ നിതായ ഗൗരപ്രേമ ദേഗബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദാനമസ്തുതേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 20-ാം അധ്യായം ശ്ലോകം 50. ഓം നമോ ഭഗവതേ വാസുദേവായ തേഭ്യസ്സോദ്യസൃജസീയം പുരുഷം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശാശംസു പ്രജാപതിം. തേഭ്യസ്സോദ്യസൃജസീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശാശംസു പ്രജാപതിം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഭ്യസ്സോദ്യസൃജസീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശാശംസു പ്രജാപതിം. തേഭ്യസ്സോദ്യസൃജസീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശാശംസു പ്രജാപതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഭ്യസ്സോദ്യസൃജത് സ്വീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശംസു പ്രജാപതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
चलिए। ओम नमो भगवते वासुदेवाय तेभ्यः सोऽदसृजत्सियं पुरं पुरुषमात्मवान् तां दृष्टा ये पुरा सृष्टा प्रशंसंसु प्रजापतिं। हरे कृष्ण प्रभु जी। हरे कृष्णा। हिंदू माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तेभ्यः पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय तेभ्यस्योऽद्यसृजत्सीयं पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। हरे कृष्णा। हरे कृष्णा माता जी। ओके। माता जी हरे कृष्णा माता जी। हरे कृष्ण प्रभु जी प्रणामम। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय तेभ्यस्योऽद्यसृजत् स्वीयं पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। प्रभु जी ഇവിടെ ദൃഷ്ട്വാ എന്നല്ലേ വരിക? ദൃഷ്ടാന്നാണ് മലയാളത്തില്. ദൃഷ്ട്വാന്നോ? ആ ദൃഷ്ട്വാ എന്നാണ് മലയാളത്തില്. ദൃഷ്ട്വാൻ ഇവിടെ ബ്രന്ന കൊടുത്തോട്ടെ. ഓക്കെ താങ്ക് യു മാതാ ജി. ഹരേ കൃഷ്ണ പ്രഭു. ക്ഷമിക്കണേ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। हरे कृष्णा अम्बुजी माता जी चलिए। हरे कृष्णा। ओम नमो भगवते वासुदेवाय तेभ्यः पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। हरे कृष्ण प्रभु जी। हरे कृष्ण। വിജയനാണ് മാതാ ജി ചലിए. അപ്പൊ ആ രണ്ടാമത്തെ ലൈനിൽ ഒരു വേർഡ് ദൃഷ്ട എന്നാണ് കേട്ടോ. അത് എന്തോ അക്ഷരം. ओके प्रभु जी। हरे कृष्णा प्रभु जी। हरे कृष्ण। हरे कृष्णा। तेभ्यः पुरुषं पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्ट्वा प्रशंसंसु प्रजापतिम्। हरे कृष्णा प्रभु जी। हरे कृष्ण। ओके कृष्ण माता जी चलिए. हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए. ओम नमो भगवते वासुदेवाय तेभ्यः पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। हरे कृष्ण। हरे कृष्ण। मालती माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तेभ्यः श्रियं पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसु प्रजापतिम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी. ओके पंकजाश्री माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. ओके हाँ अनम्यूट ചെയ്തോളൂ മാതാ ജി. पंकजाश्री. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय नमः। तेभ्यः स्वयं पुरं पुरुषात्मना तान् दृष्ट्वा ये पुरा सृष्ट्या प्रशंसु प्रजापति। हरे कृष्ण प्रभु जी. हरे कृष्ण. राजी माता जी चलिए. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय तेभ्यः पुरं पुरुषमात्मवान् तान् दृष्ट्वा ये पुरा सृष्टा प्रशंसंसु प्रजापतिम्। हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा श्री उपासना देवी दास माता जी. हरे कृष्ण. हरे कृष्णा प्रभु। चलिए. ओम नमो भगवते वासुदेवाय
തേഭ്യാസോത്യസൃജത്സിയം പുരം പൂരുഷമാത്മവാൻ താൻ സൃഷ്ടോ യേ പുരാ സൃഷ്ട പ്രശംസോ പ്രജാപതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഭ്യ സോത്യസൃജത്സീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ട പ്രശംസു പ്രജാപതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഭ്യ സോത്യസൃജസ്യം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ട പ്രശംസു പ്രജാപതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഭ്യ സോത്യസൃജസ്വീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ട പ്രശംസോ പ്രജാപതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാം. നമുക്ക് ഇതിന്റെ ഭാവം നോക്കാം. സ്വയം ഉടമയായ സൃഷ്ടാവ് അവർക്ക് തന്റെ സ്വന്തം മനുഷ്യരൂപം നൽകി മുമ്പേ സൃഷ്ടിക്കപ്പെട്ട ദേവന്മാരും ഗന്ധർവന്മാരും പിന്നീട് സൃഷ്ടിക്കപ്പെട്ട മനുക്കളെ ദർശിച്ച് ലോകത്തിന്റെ ദേവനായ ബ്രഹ്മാവിനെ നേരത്തെ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവിൽ തന്നെ വീണ്ടും മനുക്കൾ ഉണ്ടാവുകയുണ്ടായി. 51-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ യേതജ്ജഗത്സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നാമതാമഹേ. അഹോ യേതജ്ജഗത്സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പാടില്ല. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത് സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നാമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ യേതജ്ജഗത് സൃഷ്ടാ സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത് സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത് സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത് സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയമില മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത് സൃഷ്ടാ സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗശ്രേഷ്ഠ സുഹൃദം ദദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയ അസ്മിൻ സാകം മന്യമദാമഹേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത്സൃഷ്ടം സുഹൃദം ബദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗൽ സൃഷ്ട സുകൃതം പതതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാകമന്നമതാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ സർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത്സൃഷ്ടം സുഹൃദം ബദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ എം വിജു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗശ്രേഷ്ഠ സുഹൃദം ബദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗം മന്യം അദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗൽ സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിത ക്രിയാ യസ്മിൻ സാഗമന്നം അദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. നമസ്കാരം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത്സൃഷ്ട സുഹൃദം ബദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആയത്തര കൃഷ്ണ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത്സൃഷ്ടഃ സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മണിപൂഷിതര ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ഏതജ്ജഗത്സൃഷ്ട സുകൃതം വദതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നമദാമഹേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭു. അവർ പ്രാർത്ഥിച്ചു, ഓ ലോകത്തിന്റെ സൃഷ്ടാവേ, ഞങ്ങൾക്ക് ആഹ്ലാദമായി അങ്ങ് ഉൽപ്പാദിപ്പിച്ചതൊക്കെ നന്നായിരുന്നു. ഈ മനുഷ്യരൂപത്തിൽ അനുഷ്ഠാനപരമായ കർമ്മങ്ങളെല്ലാം ശക്തമായി സ്ഥാപിതമായിട്ടുള്ളതിനാൽ നമുക്ക് എല്ലാവർക്കും യജ്ഞാവശിഷ്ടങ്ങൾ പങ്കുവെക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. യാഗത്തിന്റെ പ്രാധാന്യം ഭഗവത്ഗീത 3-ാം അധ്യായം 10-ാം ശ്ലോകത്തിൽ സൂചിപ്പിച്ചു. ഭഗവാൻ അവിടെ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. സൃഷ്ടിയുടെ പ്രാരംഭത്തിൽ ബ്രഹ്മാവ് ആചാരപരമായ യജ്ഞ സമ്പ്രദായത്തോട് മനുക്കളെ സൃഷ്ടിച്ച് അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: ഈ യജ്ഞാചാരങ്ങൾ തുടരുക, നിങ്ങൾ ക്രമാനുഗതമായി ആത്മസാക്ഷാത്കാരത്തിന്റെ ഉചിതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. ഒപ്പം നിങ്ങൾക്ക് ഭൗതിക സന്തോഷങ്ങളും അനുഭവിക്കും. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ജീവസത്തകളും ബദ്ധാത്മാക്കളും അവർ ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത സ്ഥാപിക്കുവാൻ കാക്ഷിക്കുന്നവരുമാണ്. ജീവസത്തകളെ ക്രമാനുഗതമായി ആധ്യാത്മിക സാക്ഷാത്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് യജ്ഞാചരണത്തിന്റെ ലക്ഷ്യം. ഈ ലോകത്തിലെ യഥാർത്ഥ ജീവിതത്തിന്റെ ആരംഭം ഇതാണ്.
യജ്ഞങ്ങൾ എങ്ങനെയായാലും പരമോന്നതനായ ഭഗവാനെ സന്തുഷ്ടനാക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. ഒരുവൻ പരമോന്നതനായ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നില്ലെങ്കിൽ അഥവാ കൃഷ്ണാബോധത്തിലാകുന്നില്ലെങ്കിൽ അവന് ഭൗതികാസ്വാദനത്തിലോ ആത്മസാക്ഷാത്കാരത്തിലോ ആനന്ദത്തിന്റെ തലത്തിലെത്താൻ സാധ്യമല്ല. 2 ശ്ലോകങ്ങൾ കൂടിയിട്ടുണ്ടോ ഈ അധ്യായത്തിൽ? ഓം നമോ ഭഗവതേ വാസുദേവായ. തപസവിദ്യയായുക്തോ യോഗേന സുസമാധിന ഋഷീകേശ സുസർജാഭിമതാ പ്രജാ. തപസാ വിദ്യയായുക്തോ യോഗേന സുസമാധിന ഋഷീകേശ സുസർജാഭിമതാ പ്രജഃ. സ്വയം ജനിച്ച ജീവസത്യായ ബ്രഹ്മാവ് വിരക്തിയോടെ മാനസേന്ദ്രിയങ്ങളെ ഏകാഗ്രമാക്കിയും സാന്ദ്രഭക്തിയിൽ മുഴുകിയും കഠിന തപസ്സനുഷ്ഠിച്ചും തന്നെ ഉപകരണമാക്കി മഹാമുനികളെ തന്റെ പ്രിയപ്പെട്ട പുത്രന്മാരായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. യജ്ഞത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഒരർത്ഥത്തിൽ ഭൗതികമായ സാമ്പത്തിക ഉന്നമനം ഉദ്ദേശിച്ചുള്ളവയാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ആത്മജ്ഞാനം വിളയിച്ചെടുക്കുവാൻ പാകത്തിൽ ശരീരത്തെ സംരക്ഷിച്ചു നിർത്താനാണത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ആത്മജ്ഞാനം നേടുന്നതിന് മറ്റു യോഗ്യതകൾ അനിവാര്യമാണ്. വിദ്യ അഥവാ ഭഗവത് ആരാധനയാണ് ഏറ്റവും അത്യാവശ്യം. വ്യായാമത്തിന് വേണ്ടി ചെയ്യുന്ന വിവിധ വിധത്തിലുള്ള അംഗവിന്യാസങ്ങളോടുകൂടിയ കായിക അഭ്യാസങ്ങളെ ചിലർ യോഗ എന്ന് വിളിക്കാറുണ്ട്. ബുദ്ധി കുറഞ്ഞവർ ഈ അംഗവിന്യാസത്തിന്റെ അഭ്യാസങ്ങളാണ് യോഗ എന്ന് കരുതുന്നത്. എന്നാൽ യഥാർത്ഥ യോഗ പരമാത്മാവിലേക്കുള്ള മനസ്സിന്റെ ഏകാഗ്രതയാണ്. ബ്രഹ്മാവ് സാമ്പത്തിക വികസനത്തിന് വേണ്ട വ്യക്തികളെ ജനിപ്പിച്ച ശേഷം ആത്മസാക്ഷാത്കാരത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങളായി ഭവിക്കേണ്ട മുനിമാരെ സൃഷ്ടിച്ചു. അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹസ്യാംശമദാ തജഃ യത്തൽ സമാധിയോഗർത്തി യോഗർത്തി തപോ വിദ്യാവിരക്തിമത് ദേഹ്യൈകൈശ സുസ്യാ ദേഹസ്യാംശമദാ തജഃ യത്തൽ സമാധിയോഗർത്തി തപോ വിദ്യാവിരക്തിമത്. ജന്മരഹിതനും ലോകത്തിന്റെ സൃഷ്ടാവുമായ ബ്രഹ്മാവ് അവർ ഓരോരുത്തർക്കും അഗാധമായ ധ്യാനം, മാനസികമായ ഏകാഗ്രത, പ്രകൃത്യാതീതമായ ശക്തി, തപസ്, ആരാധന, വൈരാഗ്യം എന്നിവകളാൽ വിശേഷമാക്കപ്പെട്ട സ്വന്തം ശരീരത്തിന്റെ ഓരോ ഭാഗം നൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിന്റെ. വൈരാഗ്യത്തിന് യോഗ്യമായ നേട്ടം എന്നാണ് ഈ ശ്ലോകത്തിലെ വിരക്തിമത് എന്ന പദത്തിന്റെ സാരം. ഭൗതികവാദികളായ വ്യക്തികൾക്ക് ആധ്യാത്മിക സാക്ഷാത്കാരം നേടാൻ കഴിയില്ല. ഇന്ദ്രിയാസ്വാദനത്തിന് അടിമകളായവർക്ക് ആത്മസാക്ഷാത്കാരം അസാധ്യമാണ്. ഭൗതികമായ സമ്പാദനങ്ങളിലും ലൗകിക ആസ്വാദനത്തിലും അമിതമായ ആകർഷണമുള്ളവർക്ക് യോഗസമാധി പുൽകാൻ, കൃഷ്ണാബോധത്തിൽ നിമഗ്നനാകാൻ സാധിക്കില്ലെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. ഒരുവന് ഒരേ സമയം ഭൗതിക ആസ്വാദനവും ആത്മീയ പുരോഗതിയും സാധ്യമാകണമെന്ന പ്രചാരണം വ്യാജമാണ്. വൈരാഗ്യപ്രാപ്തിക്ക് 4 തത്വങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അവിഹിതമായിട്ടുള്ള ലൈംഗിക ജീവിതം ഒഴിവാക്കുക, 2 മാംസഭക്ഷണം ഒഴിവാക്കുക, 3 ലഹരി വർജിക്കുക, 4 ചൂതുകളി വർജിക്കുക എന്നുള്ളത്. ഈ 4 തത്വങ്ങളെയാണ് തപസ്യ അഥവാ കഠിനനിഷ്ഠ എന്ന് വിളിക്കുന്നത്. മനസ്സിനെ കൃഷ്ണാബോധമുളവാക്കി പരമോന്നതന് വിലയിപ്പിക്കുകയാണ് ആത്മസാക്ഷാത്കാരം. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 20-ാം അധ്യായം. മൈത്രേയനും വിതുരനും തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം പ്രകാരം സമാപിച്ചു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. ദഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്സവ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി.
മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീർഘാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. അപ്പോ ബ്രഹ്മാവിൽ നിന്നുള്ള ഓരോ സൃഷ്ടികളെ കുറിച്ചിട്ടാണ് ഇതിൽ അവസാന ഭാഗങ്ങളിൽ വിവരിക്കുന്നത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, ഓരോരോ രാക്ഷസന്മാരുണ്ടായി അല്ലെ, ദേവന്മാരുണ്ടായി, പിന്നീട് ഗന്ധർവന്മാരും അപ്സരസുകളൊക്കെ ഉണ്ടായി അല്ലെ. പിന്നീട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് പഠിച്ചു അല്ലെ, മനുക്കളുണ്ടായി. മനുഷ്യവംശത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് മനുവാണ്. അപ്പൊ അങ്ങനെ ബ്രഹ്മാവിന്റെ തന്നെ സ്വന്തം രൂപമായിട്ട് മനുഷ്യരൂപം നൽകി മനുക്കളെ അനുഗ്രഹിക്കുകയും അതിനു മുന്നേ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ദേവന്മാരും ഗന്ധർവന്മാരും പിന്നീട് സൃഷ്ടിക്കപ്പെട്ടുള്ള മനുക്കളെ ദർശിച്ച് ലോകത്തിന്റെ ദേവനായ ബ്രഹ്മാവിനെ ശ്രദ്ധിക്കുകയുണ്ടായി. ഓ അതിനുശേഷമാണ് അല്ലെ മനുഷ്യവംശത്തിന്റെ പിതാവാണ് മനു എന്നത്. അതിനുശേഷമാണ് മനുഷ്യർക്ക് സൃഷ്ടിക്കപ്പെട്ടത് അല്ലെ. അപ്പോ ദേവന്മാർക്കൊക്കെ എല്ലാ യജ്ഞങ്ങളും എല്ലാം സമർപ്പിക്കുന്നത് മനുഷ്യരാണ് അല്ലെ. എന്നാൽ യഥാർത്ഥത്തിൽ പ്രഭുപാദ രീതിയിൽ പറയുന്നു ഭഗവാനാണ് എല്ലാം സമർപ്പിക്കേണ്ടത്. അവരൊക്കെ പ്രാർത്ഥിച്ചു, ഓ ലോകത്തിന്റെ സൃഷ്ടാവ്, ഞങ്ങളുടെ ആഹ്ലാദമായി അങ്ങ് ഉത്പാദിപ്പിച്ചതൊക്കെ നന്നായിരുന്നു. ഈ മനുഷ്യരൂപത്തിൽ അനുഷ്ഠാനപരമായ കർമ്മങ്ങളെല്ലാം ശക്തമായി സ്ഥാപിതമായിട്ടുള്ളതിനാൽ നമുക്ക് എല്ലാവർക്കും യജ്ഞാവശിഷ്ടങ്ങൾ പങ്കുവയ്ക്കാമെന്ന്. പ്രഭാതരോട് പറഞ്ഞു, ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടുള്ള എല്ലാ ദിവസത്തകളും ബദ്ധാത്മാക്കളും അവർ ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത സ്ഥാപിക്കാൻ കാക്ഷിക്കുന്നവരുമാണ്. ദിവസത്തകളെ ക്രമാനുഗതമായി ആധ്യാത്മിക സാക്ഷാത്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് യജ്ഞാചരണത്തിലൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. കലിയുഗത്തിൽ നമുക്ക് തന്നിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമ കീർത്തനമാണ് അല്ലെ, നാമസങ്കീർത്തനം. അതാണ് ഈ യുഗത്തിന് പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്, സങ്കീർത്തന യജ്ഞം. പറഞ്ഞു, യജ്ഞാചരണങ്ങൾ എങ്ങനെയായാലും പരമോന്നതനായ ഭഗവാനെ സന്തുഷ്ടനാക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. പരമോന്നതനായ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നില്ലെങ്കിൽ അഥവാ കൃഷ്ണാഭവത്തിലാകുന്നില്ലെങ്കിൽ അവന് ഭൗതികാസ്വാദത്തിലോ ആത്മസാക്ഷാത്കാരത്തിലോ ആനന്ദത്തിന്റെ തലത്തിലെത്താൻ സാധ്യമല്ലായിരുന്നു. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, യജ്ഞങ്ങളുടെയും എല്ലാറ്റിന്റെയും ഭോക്താവ് പരമ ആസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. എല്ലാം അതുപോലെ തന്നെ എല്ലാം ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഞാൻ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കുകയുണ്ടായിട്ടുണ്ട്. നീ എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നോ, എന്ത് ദാനങ്ങൾ ചെയ്യുന്നോ, എന്ത് കുറിശലുകൾ ചെയ്യുന്നോ, എന്ത് നിവേദിക്കുന്നോ, എന്ത് വർഷിക്കുന്നോ എല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുവാനാണ്. എല്ലാവരുടെയും പരമ ആസ്വാദകൻ ഭഗവാനാണ് എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം അല്ലെ, എന്താ പറയാ, ഭൗതികവാദികളായിട്ടുള്ള ആൾക്കാർ അവര് വിചാരിക്കുന്നു എല്ലാറ്റിന്റെയും ആസ്വാദകർ നമ്മൾ തന്നെയാണ്, എല്ലാം നമ്മളുടേതാണ്, എല്ലാം ഭഗവാന്റേതാണ്, എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ്, എല്ലാറ്റിന്റെയും ആസ്വാദകനും ഭഗവാൻ. സ്വയം ജനിച്ച ജീവസത്യായ ബ്രഹ്മാവ് വിരക്തിയോടെ മനസ്സേന്ദ്രിയങ്ങളെ ഏകാഗ്രമാക്കുകയും സാന്ദ്രഭക്തിയിൽ മുഴുകിയും കഠിന തപസ്സനുഷ്ഠിച്ചു തന്നെ തന്നെ ഉപകരണമാക്കി മഹാമുനികളെ തന്റെ പ്രിയപ്പെട്ട പുത്രന്മാരായി വികസിപ്പിക്കുകയുണ്ടായി.
അതിൽ പറയുന്നത് ഇന്ന് പലതരത്തിലുള്ള യോഗ ഉണ്ട് അല്ലെ. ഇതെല്ലാം ശരീരത്തിന് ഉള്ള കായിക അഭ്യാസങ്ങളാണെന്ന് പറഞ്ഞു. ശരീരം ആരോഗ്യത്തോടെ കേൾക്കാനായിട്ട് അല്ലെ. നമ്മൾ നേരത്തെ ഭഗവത്ഗീത പഠിക്കുമ്പോൾ തന്നെ പഠിച്ചിട്ടില്ലേ, യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കർമ്മയോഗ, കർമ്മത്തിലൂടെ ഭഗവാൻ, ധ്യാനയോഗ, ധ്യാനത്തിലൂടെ അഷ്ടാംഗയോഗ, അതുപോലെ ജ്ഞാനയോഗ, ഭക്തിയോഗ അല്ലെ, ഭക്തിയിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ടായി. നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഏറ്റവും എളുപ്പത്തിൽ അനുഷ്ഠിക്കാൻ പറ്റുന്നതാണ് ഭക്തിയോഗ അല്ലെ. അപ്പൊ യോഗ എന്ന് പറയുന്നതിന്റെ വാക്ക് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇന്ന് പലതരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്ന അതാണ് യഥാർത്ഥത്തിൽ യോഗ എന്ന് ലോകം തെറ്റിദ്ധരിച്ചു. ലോകത്തിലെ കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു വഴിയായിട്ട് യോഗം. യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായി ബന്ധിപ്പിക്കുകയാണ്. അത് ഓരോ വഴിയിലൂടെയും ഭഗവാൻ. എന്തെന്നാല് എന്താ പറയാ, പലതരത്തിലുള്ള ആസനങ്ങൾ അല്ലെ, പത്മാസനം, ശീർഷാസനം അല്ലെ, അങ്ങനെ പല ആസനങ്ങൾ ചെയ്ത്, ജവാസനം ഒക്കെ ചെയ്ത് അങ്ങനെ പലതരത്തിലുള്ള ആസനങ്ങൾ ചെയ്തിട്ട് അത് തന്നെയാണ് യോഗ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നേരത്തെ പഠിച്ചു അഷ്ടാംഗ യോഗയിൽ ഓരോ പടികളും അതിലൊരു പ്രക്രിയ മാത്രമേ ആകുള്ളൂ. അഷ്ടാംഗ യോഗയുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ, ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. സമാധി അവസ്ഥ ഏറ്റവും അവസാനമായിട്ട് സമാധി സ്റ്റേജ്. എന്നാൽ ഇവിടെ ഇന്ന് ചെയ്യുന്ന യോഗക്ക് അങ്ങനെ ഒരു ലക്ഷ്യവുമില്ല. ശരീരത്തെ നന്നായി വെക്കുക, അതിനുള്ള ഒരു വ്യായാമം മാത്രമായി. പറയുന്നത് ഭൗതികമായ സമ്പാദനങ്ങൾ ലൗകിക ആസ്വാദനത്തിനും അമിതമായ ആകർഷണമുള്ളവർക്ക് യോഗ സമാധി പുൽകാൻ കൃഷ്ണാബോധത്തിൽ നിമഗ്നരാകാൻ സാധിക്കുകയില്ലെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. ഒരുവന് ഒരേ സമയം ഭൗതിക ആസ്വാദനവും ആത്മീയ പുരോഗതിയും സാധ്യമാകും എന്ന പ്രചരണം വ്യാജമാണ്. വൈരാഗ്യപ്രാപ്തിക്ക് 4 തത്വങ്ങൾ പാലിക്കേണ്ടതാണെന്ന് പറയുന്നു. നമുക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പൊ 4 യമനിയമങ്ങൾ അല്ലെ, അത് പാലിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആത്മീയമായിട്ട് വരേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 4 കാര്യങ്ങൾ അല്ലെ, അതാണ് എന്താ പറയുക, നമ്മൾ ദീക്ഷ എടുക്കുമ്പോഴൊക്കെ പ്രധാനമായിട്ടും പാലിക്കേണ്ടതായിട്ട് വരും നമ്മുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇവിടെ എന്തെങ്കിലും നേടണമെങ്കിൽ തന്നെ കഠിന പ്രയത്നം ആവശ്യമാണ് അല്ലെ. ആത്മീയമായിട്ടുള്ള പുരോഗതിക്കും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ 4 കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത് പറയുന്നത്. അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളും, പിന്നെ മൃഗങ്ങളെ കശാപ്പ് ചെയ്തു അല്ലെ, മാംസഭക്ഷണം, പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുക, ചൂതാട്ടം, ചൂതുകളി വർദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സങ്ങളായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഉപേക്ഷിക്കുകയാണെങ്കിൽ കൃഷ്ണാവധത്തിൽ പുരോഗമിക്കാനും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നമുക്ക് നാളെ പുതിയൊരു അധ്യായം തുടങ്ങാം. മനുവും കർദമനും തമ്മിലുള്ള സംഭാഷണം 21ാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. ഈ സ്കന്ധം 2ാം ഭാഗത്തിലെ കപിലദേവിന്റെ ഉപദേശങ്ങളൊക്കെ വരുന്നുണ്ട്. കർദമുനിയും ദേവമുനിയുമായിട്ടുള്ള വിവാഹം ഭഗവാൻ തന്നെയാണ് അല്ലെ. കപിലദേവനായിട്ട് വന്നിട്ടുള്ളത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്.
ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ പഠിക്കാനായിട്ട്. നാളത്തെ ക്ലാസ്സിൽ നോക്കാം പുതിയ അധ്യായം. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈവരും. വാൻശകൽപതരൂപശ്ച കൃപാസിദ്ധേവശ വരദാനം ഭാവനിത്യ വൈഷ്ണവേ ഗുരു അനന്തകുടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ